കോഴിക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ കോഴികളെ എങ്ങനെ പരിപാലിക്കാം അതിന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അമ്മമ്മയാണ്. അപ്പോൾ നമുക്ക് അമ്മമ്മയോട് ചോദിച്ച് കൂടുതൽ വിശേഷങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ നമ്മൾ കോഴി പരിപാലനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? കൂടും പരിസരവും എല്ലാം വൃത്തിയായി സൂക്ഷിക്കണം. ആഴ്ചയിലൊരിക്കൽ കുമ്മായപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കോഴികൾക്ക് അസുഖങ്ങളൊന്നും വരത്തില്ല. നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കൂടും പരിസരം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ആഴ്ചയിലൊരിക്കലും നമ്മൾ കൂടും പരിസരമൊക്കെ കുമ്മായപ്പൊടി ഇട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇത് നമുക്ക് അസുഖം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കൂടുതലാണ് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കുന്ന വെള്ളത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കുന്നത്, പിന്നെ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും ഒരു പ്രതിവിധിയായിട്ട് നമുക്ക് കൊടുക്കാം. നമ്മൾ ഈ പച്ചമരുന്നൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അത് കാര്യക്ഷമമാണോ, അത് നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകളിൽ ഉപയോഗിക്കണോ? ചെറിയ അസുഖങ്ങൾക്കൊക്കെ പച്ചമരുന്ന് കൊടുത്താൽ നമുക്ക് മാറി കിട്ടും. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഇത് 5 അല്ലെങ്കിൽ ആദ്യം എന്താ കൊടുക്കുന്നത് വെള്ളത്തിനകത്ത്? പച്ചമഞ്ഞളും വെളുത്തുള്ളി ഒക്കെ തിളപ്പിച്ച് തണുപ്പിച്ച് കൊടുക്കും. നമ്മൾ മറ്റേ ജാറിനകത്ത് നിറച്ച് കൊടുക്കും. ഉണ്ടാക്കുന്ന ഇപ്പം നമ്മൾ കാണിക്കുന്നിവിടെ ഒരു കഷ്ണം മഞ്ഞളും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിനകത്തിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് അത് തണുപ്പിച്ച് അതിനെ കൊടുക്കുന്ന പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വെച്ച് കൊടുത്താൽ മതി. മഞ്ഞൾ എന്ന് പറയുന്നത് എന്താ മഞ്ഞളാ? പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ. അപ്പൊ ഇതാണ് നമ്മൾ അവസാനം വരെ കോഴിക്കുഞ്ഞിന് കൊടുക്കുന്നത്? അല്ല, 10 ദിവസം കഴിയുമ്പോൾ പനങ്കാൽ കണ്ടു പച്ചമഞ്ഞളും വെളുത്തുള്ളി പിന്നെ കുരുമുളകും കൂടെ ഇട്ട് തിളപ്പിച്ച് പിന്നെ കൊടുത്താൽ മതി. ഇതാണ് പനങ്കൽക്കണ്ട. അപ്പോൾ നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തൂക്കം അല്ലെങ്കിൽ പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കൊടുക്കുന്ന മരുന്ന് എന്താ? ആദ്യം കീഴാർനെല്ലി എന്ന് പറഞ്ഞതല്ലേ? കീഴാർനെല്ലി, പച്ചമഞ്ഞള്, വെളുത്തുള്ളി, കുരുമുളക്. കുരുമുളക് എന്നൊക്കെ കുറച്ച് കുറച്ച് ഒരു ചുമന്നുള്ളി, പനിക്കുറുക്കാര് ഒരല ഇതെല്ലാം കൂടി അരച്ച് അങ്ങനെ കൊടുത്താൽ മതി. നമ്മൾ നേരെ കൊടുക്കുക അതോ വെള്ളത്തിനകത്ത് കലർത്തി കൊടുക്കുക? അല്ല, അത് നേരെ കൊടുക്കുക. അത് കഴിഞ്ഞ് മിച്ചമുള്ളത് വെള്ളത്തിൽ കലക്കി വെച്ച് കൊടുത്താൽ മതി. ഇതാ കീഴാർനെല്ലി. അടിയിൽ മറ്റേ ഇതുണ്ടല്ലേ കുരുക്കള് അരി പോലെ ഉണ്ട്. കീഴാർനെല്ലി, ഇത് കീഴാർനെല്ലി, പച്ചമഞ്ഞൾ, കുരുമുളക്, പനിക്കൂർക്ക, ചുവന്നുള്ളി, വെളുത്തുള്ളി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.